പോകുന്നത് ജർമ്മൻ ബിയർ ഫ്രൈഡ് ചിക്കൻ ആണ്. അതിന്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. ബിയർ ഫ്രൈഡ് ചിക്കന് വേണ്ടി നമുക്ക് വേണ്ടിയ സാധനം ആവശ്യത്തിനുള്ള മൈദ, അരിപ്പൊടി, ഉപ്പ്, കുരുമുളക്, നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ലെഗാണ്, ചിക്കൻ്റെ ലെഗാണ്, ഓയില്, പിന്നെ ഇത് ആൽക്കഹോൾ ഒന്നും ചേർക്കാത്ത ബിയറാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ബിയർ ഫ്രൈഡ് ചിക്കന് ഉണ്ടാക്കാനുള്ള വേണ്ടിയത്. നമ്മൾക്കിനിയും ചിക്കൻ ലെഗിൻ്റെ അകത്തുനിന്ന് നമുക്കിനിയും ബിയർ ഒഴിക്കാം. നമുക്കിനി അരമണിക്കൂർ നമുക്കിനി വെക്കാം. ബിയർ ഒഴിച്ച് വെച്ചേക്കുന്ന ചിക്കൻ നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ബിയർ മുക്കി വെച്ചേക്കുന്ന ചിക്കൻ നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മൾ ചിക്കൻ മുക്കി വെച്ചേക്കുന്ന ബിയറാണ്. നമുക്കിനി അതിനകത്തേക്ക് അരക്കപ്പ് അരിമാവും അരക്കപ്പും മൈദയും നമ്മളെ ബിയറിൻ്റെ അകത്തിട്ടിട്ടുണ്ട്. നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. മാവും മൈദയും നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ അകത്തേക്ക് ഉപ്പിടാം. ഉപ്പും കുരുമുളകും ഇട്ടേക്കുന്നത് അത് നല്ലപോലെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ ഇടാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി 30 മിനിറ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ഏകദേശം 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അത് ഫ്രൈ ചെയ്യാൻ കടക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ഉള്ളി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഉള്ളി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിനകത്തേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ അകത്തേക്ക് ചിക്കൻ ഇടാം. നല്ല പൊരിഞ്ഞ് കറുമുറായിട്ട് വരുമ്പോൾ നമുക്ക് തിന്നാം. ചിക്കൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതൊരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ജർമ്മൻ ബിയർ ഫ്രൈഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അനിയത്തിക്ക് കൊടുക്കുവാണ്. സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ കഴിക്കുന്നു. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യാൻ മറക്കല്ലേ.